ഇവിടെ സാഞ്ചേട്ടൻ മലയാള ഭാഷയിൽ വലത്തു നിന്ന് മലയാള ഭാഷയിൽ ഒരുപാട് അംഗം കാണിക്കുന്ന ഒരാളാണ് സാഞ്ചേട്ടൻ. ഇനി നമ്മൾ ഇവർക്ക് വേണ്ടി വളരെ എളുപ്പത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, സൂപ്പർ ഹിറ്റായി മാറിയ അനുരാഗ വിലോചനായി എന്ന് തുടങ്ങുന്ന ഗാനം വലത്തു നിന്ന് ഇടത്തോട്ട് തിരിച്ച് പാടുകയാണ്. ഇവർ കേൾക്കാൻ തയ്യാറാണ്. പക്ഷെ നമ്മുടെ കുറച്ച് പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്, അവർക്ക് കൈയടിക്കാൻ പറ്റുന്ന കുറച്ചുകൂടെ സ്പീഡുള്ള അണ്ണാറ കണ്ണാവ ഇണ്ണാക്കരണ്ണാവ നവാപ്പൂ തങ്ങാച്ചമ്പ ഉണ്ടാക്കൂ ഇണ്ണാക്കരണ്ണാവ നവാപ്പൂ തങ്ങാച്ചമ്പ ഉണ്ടാക്കൂ ഇണ്ടവാവുയിൽ മേവാരു ഓണക്കൽ തന്നാരപ്പുതാതാ ലങ്ങേന എന്റെ വിഷു പാലു പിള്ളവൈ ഞാണ് ഞപ്പിക്കാത്തിനേന ലൂരിക്കാം ഞാൻ നമ്മോ പോ തിങ്കളാഴ്ച അല്ല ഞായറാഴ്ച അണ്ണാക്കരണ്ണാവ ലവാപ്പൂ തങ്ങാച്ചണ്ണുണ്ടാക്കൂ. താങ്ക് യു. ഇനി ഒരു രണ്ട് നിമിഷങ്ങൾ നമുക്ക് ഓർമ്മയുള്ള മലയാളത്തിലെ പഴഞ്ചൊല്ലുകളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലിലൂടെ മാത്രം മറുപടി പറയുന്ന പഴഞ്ചൊല്ല് പത്മനാഭൻ എന്ന കഥാപാത്രത്തെ നമ്മളിവിടെ പരിചയപ്പെടുകയാണ്. സാഞ്ചേട്ടൻ ആ കഥാപാത്രമായി മാറുന്നു. പഴഞ്ചൊല്ലുകൾ മാത്രം കൊണ്ട് മറുപടി പറയുന്ന മനുഷ്യൻ. നമസ്കാരം ചേട്ടാ. നമസ്കാരം. എന്റെ പേര് ഉണ്ണി. ഉണ്ണിയെ കാണുമ്പോഴ് അറിയാടാ ഊരിലെ പഞ്ഞം. ഞാനിവിടെ വന്നതേ നാളെ വാരി വെക്കുമ്പോഴിയത് ഒന്നിനല്ല രണ്ടിനല്ല ഡേഷനാണെന്ന്. എനിക്കിവിടെ ഇരിക്കാനായിട്ട് നീ ഇരുന്നോ? പക്ഷെ ഇരുന്നിടം കുടിക്കരുത്, നനഞ്ഞടം മാന്തരുത്, തോളത്തിരുന്ന ദൈവത്താണ് എന്റെ ചെവി തിന്നത്. ചേട്ടൻ എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലാണ്. പഴഞ്ചൊല്ലി പതിരില്ല മോനെ. പഴഞ്ചൊല്ലി പഴവും പഴവും പപ്പടവും പായസവും അല്ല പഴഞ്ചൊല്ലി. പതിരില്ല. എന്താ ചേട്ടന്റെ പേര്? പാലം കടക്കോളം നാരായണൻ, പാലം കടന്നപ്പോ കൂരായണൻ. മനസ്സിലായില്ല. എന്റെ പേര് നാരായണൻ, ഭാര്യ വിളിക്കണത് കൂരായണൻ. അപ്പൊ കല്യാണം കഴിച്ചതാണോ? ഒരു വെടിക്ക് രണ്ട് പക്ഷേ. രണ്ട് കല്യാണം കഴിച്ചോ? എന്നിട്ട് ഒന്നിച്ചാണോ താമസം? അല്ല, ഒരു മുറ്റൻ രണ്ട് പുര. അപ്പൊ ചേട്ടൻ ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണ് ഇഷ്ടം, ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണ് ഇഷ്ടം? അക്കരെ നിൽക്കും ഇക്കരെ പച്ചയെന്ന് ഒന്നും, ഇക്കരെ നിൽക്കും എനിക്ക് അക്കരെ പച്ചയെന്ന്. ഈ ഭാര്യമാര് ചേട്ടനോട് എന്ത് പറയും? രണ്ട് വഞ്ചി കാലി ഒട്ടരുതെന്ന് പറയും. കളസം കീറിപ്പോ കളസം മാത്രമല്ല പുതിയ ബർമുട ഉൾപ്പെടെ കീറിപ്പോ. എന്താ ചേട്ടാ ഈ ഭാര്യമാരുടെ പേരൊക്കെ? ഇരുന്ന കാൽ മൂദേവി, നടന്ന കാൽ ശ്രീദേവി. മനസ്സിലായില്ല. ഇരുന്ന കാൽ മൂദേവി, നടന്ന കാൽ ശ്രീദേവി. മൂദേവി ചേച്ചി എങ്ങനെയാള്? ചങ്കടത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂ എന്ന് പറയുള്ളടാ. അയ്യോ, ഒന്ന് ഞാൻ കേട്ടത് പാവാന്നാണല്ലോ. വണ്ടിയോട് എടുക്കണം മാങ്ങാട പുളി. ചേട്ടൻ അടുത്തിട്ടുണ്ടല്ലേ. ഈ ശ്രീദേവി ചേച്ചിയെ പുറത്ത് കാണുന്നില്ലല്ലോ. പൊന്നുരിക്കുന്നിടത്ത് പൂച്ചക്കെന്താടാ കാര്യം? ഒന്ന് കാണാൻ വേണ്ടിയാ. പാവപ്പെട്ടവൻ നേരം കിട്ടിയത് പണക്കാരൻ തട്ടിക്കൊണ്ട്. ഒന്ന് വിളിക്കേട്ട പുള്ളിക്കാരത്തി എന്താ പുറത്തേക്ക് വരാത്തത്? പണ്ടേ ദുർബല, പിന്നെ ഗർഭിണി. പിന്നെ ഗർഭിണിയായോ? അണ്ണാമൂത്താലും മരം കയറ്റം മറക്കൂ. ചേട്ടൻ അത്ര വലിയ അണ്ണാനാണെന്നൊന്നും പറയണ്ട. ശ്രീദേവി ചേച്ചി ഗർഭിണിയായി സമ്മതിച്ചു, പക്ഷെ ഇപ്പുറത്തെ വീട്ടിലെ മൂദേവി ഗർഭിണിയായില്ലല്ലോ. ചാഞ്ഞമരത്തിലല്ലേടാ ഓടിക്കാൻ പറ്റുമോ? ഇതിന് മാത്രം പഴഞ്ചൊല്ല് പറയാനായിട്ട് ചേട്ടൻ അച്ഛനും അമ്മയ്ക്ക് എന്ത് ചെയ്യുന്നു? അച്ഛൻ കൊമ്പത്ത്, അമ്മ വരമ്പത്ത്. മനസ്സിലായില്ല. അച്ഛൻ തെങ്ങ് കയറ്റ, അമ്മ വരമ്പത്ത് പാടത്ത് പണിക്ക് പോയി. അച്ഛനും അമ്മയ്ക്ക് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? താടിക്ക് തീ പിടിച്ചപ്പോ ബീഡി കത്തിക്കാൻ നോക്കിയതാണ് പൊകഞ്ഞു പോയി. പൊകഞ്ഞ കൊള്ളി പുറത്തു. ചേട്ടന്റെ അച്ഛനും എന്റെ അച്ഛനും ഒന്നിച്ചു പഠിച്ചതാ. നിനക്ക് അച്ഛനുണ്ടാ? പിന്നെ അമ്മ നാലുപേരെ കാണിച്ചു തന്നിട്ടുണ്ട്. നിന്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. നിനക്ക് അങ്ങനെ തന്നെ വേണം. എന്താട്ടാ? നിന്റെ അച്ഛനും എന്റെ അച്ഛനും കൂടെ ഒരുമിച്ച് പഠിച്ചതാണ് എന്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അതല്ലേ അങ്ങനെയാടാ? എന്താട്ടാ? ദുഷ്ടന്മാരെ ദൈവം പലപോലെ. ചേട്ടൻ എന്റെ അച്ഛനെ കുറ്റം പറയാതെ ചേട്ടനൊരു അച്ഛനാണല്ലോ. ചേട്ടന്റെ മകന്റെ അടുത്ത് ദുബായിക്ക് പോയിട്ട് എന്തുവായി? കഷ്ടകാലത്തിന് തലമുട്ടടിച്ചപ്പോ കല്ലുമഴ പെയ്തെന്ന് പറഞ്ഞ പോലെയാണ് അവന്റെ അവസ്ഥ. ചേട്ടന്റെ മകനായോണ്ട് പറയല്ല, ചേട്ടനേതായ യാതൊരു ക്വാളിറ്റീസും അവനില്ല. മത്ത കുത്തിയ കുമ്പളം മുളക്കോ? ആ ചേട്ടനോടില്ലെങ്കിൽ ഇച്ചിരി എങ്കിലും കിട്ടണ്ടേ? ഉപ്പോളം വരുമോടാ ഉപ്പിലിട്ടത്? മുഖച്ചായ എങ്കിലും കിട്ടണ്ടേ? മുഖം നന്നാത്തിന് കണ്ണാടിയെ കുറ്റം പറഞ്ഞിട്ട് എന്താടാ? ഇങ്ങനെയാണ് മക്കളെയും പട്ടിനെയൊന്നും വളർത്തരുത്. പുറത്തേക്കണ പട്ടി എന്നെ കണ്ടിട്ട് കുറച്ചില്ല കടിച്ചില്ല. കുറക്കണ പട്ടി കടിക്കാറില്ല, കടിക്കണ പട്ടി കുറക്കാറില്ല. അത് നന്നായി. അല്ല, കല്യാണം വിളിക്കാൻ പോകുന്ന എന്നെ പട്ടി അടിച്ചേനെ. നീ നശിക്കാൻ തീരുമാനിച്ച ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഡിസംബർ തണുപ്പല്ലേ. ബാടിയ പൂ ചൂടിയാലും നീ ചൂടിയ പൂ ചൂടരുത്. ചേട്ടാ അവർക്ക് എന്റെ മുഖം കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടി. നിന്റെ മുഖം കണ്ടാൽ അറിയാം നീ ഒരു സത്യസന്ധന. നിന്റെ മുഖം കണ്ടാൽ അറിയാടാ നീ ഒരു സത്യസന്ധന. സത്യം മുഖം കണ്ട് മനസ്സിലാവോ? നിന്റെ മുഖം കണ്ടാൽ അറിയാം നീ ഒരു സത്യസന്ധന. എങ്ങനെ മനസ്സിലായട്ടെ? സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതം. ഓ വിശേഷം എവിടുന്ന്? അരി ബഹളം വെക്കരുത്, എന്റെ ദൈവമേ. അതൊക്കെ ഫീൽഡാണ്, ആൾക്കാർ മാർദിക്കാൻ പറ. ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവനൊക്കെ എവിടെ പോയി കിടക്കാൻ ദൈവമേ? രാവിലെ തൊട്ട് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞിരിക്കും. ഒരൊറ്റ ആർട്ടിസ്റ്റിനെ പോലും ഇവിടെ കാണുക. ഒരു പൃഥ്വിരാജിനെ പോലത്തെ ആള് വന്നിട്ടുണ്ട് ഇവിടെ. ആരെ? പൃഥ്വിരാജിന്റെ പോലത്തെ ആള്. പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആളാ? എന്റെ ദൈവമേ, പൃഥ്വിരാജിനെ പോലും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആള്. കേറ്റി വിടറോ പടപണ്ടാരത്തിന് ഇങ്ങോട്ട്. എടോ കടന്ന് ചെല്ലടോ. ഇതാണാടാ പൃഥ്വിരാജ്. ഇതൊരുമാരി വൃത്തികെട്ട രാജാണല്ലോടാ. ഇതെങ്ങാനും കടിക്കുവാ.
ഇതെന്താണ് തലമുടി കാണിച്ചു വെച്ചേക്കണത്? സ്ട്രൈറ്റ് ചെയ്തതാ. സിനിമയിൽ അഭിനയിക്കാനായിട്ട് മുടി ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്തതാണ്. ഞാൻ ഓർത്ത് വല്ല കറണ്ട് അടിച്ചതായിരിക്കും എന്ന്. എന്തെന്നാണ് നിന്റെ പ്യാര്? സാബു. സാ കഴിഞ്ഞിട്ടുള്ള ഭൂ. ഈ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട്? പാട്ടുപാടും. പാട്ടുപാടും? ഒരു പാട്ടുകാരനെ തപ്പി അടക്കായിരുന്നു ഞാൻ. ഏത് ടൈപ്പുള്ള പാട്ടാണ്? പോപ്പാണോ, റോക്കാണോ, മലയാളമാണോ, തമിഴാണോ, ഹിന്ദിയാണോ? ഇതൊന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് പാടി സ്വന്തമായിട്ട് എഴുതിയ പാട്ടുകളെ പാടാറുള്ളൂ. ഷോ സ്വന്തമായിട്ട് എഴുതി സ്വന്തമായി പാടുന്ന പാട്ടുകള്. ഇവിടെ ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്? എന്റെ വീട്ടിലാണ് ഈ അയൽക്കൂട്ടം കുടുംബശ്രീ ഒക്കെ നടക്കുന്നത്. അയൽക്കൂട്ടം? അപ്പൊ അവരെ കണ്ടുകൊണ്ട് എഴുതിയൊരു പാട്ട് സാറിനെ ശില്പിക്കുക. ഓക്കെ, അയൽക്കൂട്ടം സൂപ്പർ സിറ്റുവേഷൻ. മോഹൻലാലിന്റെ വീട്ടിൽ അയൽക്കൂട്ടം നടക്കുന്നു. ഓക്കെ, റെഡി സ്റ്റെപ്പ്, ആക്ഷൻ. അയൽക്കൂട്ടം പെണ്ണുങ്ങൾ കമ്മറ്റി കൂടുമ്പോൾ ചുലും കൊണ്ടോടി വാ ശാന്തേവാ. സീരിയല് തുടങ്ങുമ്പോൾ കമ്മറ്റി നിർത്തിക്കോണം. ഒലക്കേം കൊണ്ടോടി വാ ശാന്തേവാ, ശാന്തേവാ, ശാന്തേവാ. സ്വന്തമായിട്ട് കഴിവുകൾ വേണം, അതുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ. ശിങ്കാരി മേളത്തിന്റെ താളം കണ്ടുപിടിച്ചത് ആരാ? ഞാനല്ലേ. എങ്ങനെ? ഞാൻ എന്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മല് പണയം വെക്കാൻ കൊണ്ടുചെന്ന്. അപ്പൊ അവിടുത്തെ കാര്യം ഉള്ളി ഉരച്ചു നോക്കിട്ട് പറയാണ്, ഇത് മുക്കുവണ്ടാണ്, നിന്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മല് ദേ എന്നും പറഞ്ഞ ഒറ്റ. അപ്പൊ തന്നെ ശിങ്കാരി മേളത്തിന്റെ താളം കണ്ടുപിടിച്ചു. നിന്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മല് ദേ എന്ന് പറയുമ്പോൾ ശിങ്കാരി മേളത്തിന് താളം കിട്ടണത്? സാറൊന്ന് പറഞ്ഞു നോക്കി. നിന്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മല് ദേ. അങ്ങനെ പറഞ്ഞാൽ കിട്ടില്ല. ഇതുപോലെ പറയണം. എങ്ങനെ? നിന്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മലും ദേ, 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 നിന്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മലും ജിമ്മിക്ക് കമ്മലും ദേ, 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 ദേ. അപ്പൊ ശിങ്കാരി മേളത്തിന് താളം കിട്ടണമെങ്കിൽ നിന്റെ അമ്മയുടെ ജിമ്മിക്കും കമ്മലും ദേ എന്ന് പറഞ്ഞാ മതിയല്ലേ? സാറിന്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മലും ദേ എന്ന് പറഞ്ഞാലും കിട്ടും. എന്റെ അമ്മായിയമ്മേടെന്ന് പറഞ്ഞാലും കിട്ടും കേട്ടോ. എടാ, ഇതല്ല, ഒരു ഡയലോഗ് പ്രസന്റേഷൻ ആണ് നടന്ന ആദ്യം വേണത്. ഡയലോഗ് ഡയലോഗ് പ്രസവേഷൻ. അപ്പൊ ഞാനൊരു ഡയലോഗ് പറയും, അതിന്റെ ഭാവത്തിലും തീവ്രതയിലും നീ തിരിച്ചുകൊണ്ട് പറയും. അതിന് സൂപ്പർ ആയിട്ട് ഞാൻ പറയും. ഓക്കെ, റെഡി സ്റ്റാർട്ട്, ആക്ഷൻ. നേരാ തിരുമേനി, ഈ പച്ചം പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. ഹോ, കണ്ടേ പറയില്ല കേട്ടാ. ായിരുന്നു എന്റെ അപ്പൻ. എന്നാലും ആ പുള്ളി ഇത്രയും തീറ്റതെന്ന് വളർത്തിയില്ലോ. എടാ, ഇത് സിനിമയുടെ ഡയലോഗാണിത്. കൺമുമ്പിൽ വെച്ച എന്റെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിന് ഒറ്റ വെട്ടിന് രണ്ട് തുണ്ട വാക്കിട്ട് എന്റെ അപ്പൻ ജയിലിൽ പോകുമ്പോ എനിക്ക് 9 വയസ്സ്. അയ്യോടാ കുരുക്കിടാച്ചി വാവ, 9 വയസ്സുള്ള വാവ. മെനക്കെട്ടവന്, ഇത് സിനിമയിലെ ഡയലോഗാണിത്. അപ്പന്റെ ശവം കഴുമരത്തിൽ നിന്ന് തോണ്ടി കൈകളിലോട്ട് വാങ്ങുമ്പോ ദീ നീളത്തിൽ ഞൊളക്കുവാ തിരുമേനി പുഴുക്കള. പുഴുക്കളെന്ന്? അത് തന്നെ. ആ പുഴു എന്ന് പറഞ്ഞ പോകുന്ന ഭാവം ഉണ്ടല്ലോ, ആ പുഴുവിന് നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യണം. പൊക്കോണം. പുഴുവിന് ബൂസ്റ്റ് മേടിച്ചു കൊടുക്കാം. ഇവിടെ ചായ കുടിക്കാൻ പൈസ ഇല്ല. അപ്പഴാ പുഴുവിന്, എടാ പുഴുവിന് ബൂസ്റ്റ് മേടിച്ചു കൊടുക്കുന്ന കേസല്ല, പുഴുവിന് നമുക്ക് എടുത്തു പറയണം. പുഴുവിന് എടുത്തു പറയണം. അത് ഞാൻ. ഓക്കേ, റെഡി സ്റ്റാർട്ട്, ആക്ഷൻ. നേരാ തിരുമേനി, അടിപൊളി, സൂപ്പർ. എന്റെ പുഴു സ്കൂളിൽ പോയിട്ടില്ല. മരം വെട്ടുകാരനായിരുന്നു എന്റെ പുഴു. എന്റെ പുഴുവിനെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിന് ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടാക്കിച്ച് എന്റെ പുഴു ജയിലിൽ പോകുമ്പോ എനിക്ക് അന്ന് 9 പുഴു. നമ്മുടെ സിനിമയ്ക്ക് വേണ്ടത്, നമ്മുടെ സിനിമയ്ക്ക് നല്ല തലയെടുപ്പുള്ളൊരു വില്ലനെ വേണം. സാറേ, ഒരു വലിയൊരു ആള് വന്നിട്ട് ആണോ? കേട്ടി വിടാ പടമണ്ടാരത്തിന്. സാറേ, അവന്റെ പേര് കേട്ട ഞെട്ടു. ആണോ? വിടവനെ ഇങ്ങോട്ട്. ഏതാണ് ഈ വൈക്കോലും വണ്ടി? എന്താണ് നിന്റെ പേര്? ഷിബു PP8B ബ്ലൂ ഹൗസ്. ഞെട്ടാൻ പറ്റിയ ഒരു പേര്. കൊള്ളാം. ഈ സിനിമയില് വില്ലൻ നീ, അവനാണ് നായകൻ. ഞാൻ ഇവനെ കണ്ടപ്പോ അവൻ പേടിക്കണ. കോക്കാച്ചി, കോക്കാച്ചിനെ മാക്കാനെ കണ്ട തിരിച്ചറിയാൻ മേലേടാ. ഇപ്പം ഇല്ല, നീ നായകൻ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞാൽ നായകനും നായകൻ കൂടി കാറിൽ ഇങ്ങോട്ട് വരുന്നു. വില്ലൻ ആ കാറിന് കുറുകനെ ചാടി വീഴുന്നു. കുറുകനെ. ഓക്കെ, നമുക്ക് ടേക്ക് നോക്കാം. ടേക്ക് നമ്പർ 2, സീൻ നമ്പർ 67. റെഡി, ആക്ഷൻ. ഓക്കെ, വില്ലൻ കുറുകനെ ചാടുന്നു.
കുറുക്കൻ കൂവിക്കൊണ്ട് വണ്ടി കടി പോയതാ. പിന്നെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാനുള്ള പരിപാടിയാണല്ലേ. ഒരു കാര്യം ചെയ്യ്, നീ കാറിന്റെ സൈഡിൽ മാറുന്ന ഡയലോഗ് പറഞ്ഞാ ആരാടാ നീ? ഷിബു പി പി എട്ടു പി. അത് നിന്റെ പേര്, നീ ചോദിക്കണം ആരാടാ നീ. ഒറ്റയടിക്ക് മുട്ടുകാലി എന്നോടല്ല, നീ അവനോട് ചോദിക്കണം ആരാടാ നീ. വിടോ നല്ല രസമുണ്ട്, ഇണ ചേരാൻ പറ്റിയ വകുപ്പ്. എടാ അത് നിന്റെ പേര്, നീ ഇവിടെ ക്യാരക്ടറിന്റെ പേര് പറയണം. ഇവിടെ ക്യാരക്ടർ തന്നെ ഞാൻ മൊയലാണോ? മൊയലല്ല, നിന്റെ കഥാപാത്രത്തിന്റെ പേര് പറയണം. ഞാൻ പാത്രത്തിന്റെ പേര് പറയണം. ഇവിടെ പാത്രത്തിന്റെ പേരല്ലേ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ എന്നൊക്കെ പറയണ പോലത്തെ പ്യാര്. ഞാൻ ഈ സിനിമയിലേക്ക് വേറെ പേരുണ്ട്. വേറെ പേര് അത് ഞാൻ കലക്കും. കറക്റ്റ് പറഞ്ഞോളൂ, കേട്ട് പഠിച്ചോളണം. ഓക്കെ, ഞാൻ കോതണ്ടപാണ റെഡ്ഡി. ഒന്ന് ഞെട്ടി ഞെട്ടി ഈ പറഞ്ഞ സാധനം ഞാനോ? ഇത്രയും വലുതോ? ഒന്നിട്ട് പറഞ്ഞേ. ഞാൻ ഞാൻ കോതണ്ടപാണ റെഡ്ഡി. വരണ്ടായിരുന്നു. അങ്ങനെ പറയരുത്, നിന്റെ കഥാപാത്രത്തിന്റെ പേരാണ് ഞാൻ കോതണ്ടപാണ റെഡ്ഡി. ഞാൻ കോതമംഗലത്ത് പോകാൻ റെഡ്ഡി. എടാ കോതമംഗലത്ത് മുമ്പളെങ്കിലും പോണ കാര്യമല്ല, ഞാൻ കോതണ്ടപാണ റെഡ്ഡി. സാറിനൊപ്പം ഒന്ന് പറഞ്ഞു നോക്കാം. എന്റെ ഒപ്പം കറക്റ്റ് ആയിട്ട് പറഞ്ഞോളൂ. ഓക്കെ, ഞാൻ ഞാൻ കോതണ്ടപാണ റെഡ്ഡി. ഇത് വേണ്ട, നമുക്ക് വേറെ കളി കളിക്കാം. നിന്റെ സാബു എന്നുള്ള പേര് മതി. അത് മതി സാറെ, മറ്റത് പറയുമ്പോ ചെറിയൊരു ശ്വാസംമുട്ട് വന്നിട്ട്. നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇങ്ങനെ പറയാമോ? എങ്ങനെ? ഞാൻ ഞാൻ ഏതാണ്ട് കണ്ട ഷാട്ടി. ഇതും വേണ്ട. ഇനി നിന്റെ ഡയലോഗ് എന്റെയാണോ? നിനക്ക് പരിഭവമാണോ അതോ പിണക്കമാണോ? നിനക്ക് പരിപ്പോടെ വേണോ അതോ പിണക്ക് വേണോ? പൊറോട്ട മതിട. അവന് പൊറോട്ടറച്ചി മതി. അയ്യോ ഇതൊന്നും വേണ്ട. ഇനി നിന്റെ ഡയലോഗ്. കടക്ക് പുറത്ത്. കടക്ക് പുറക്ക്. ഞാൻ പറയണ കേട്ട അക്ഷര സ്ഫുടതിയോട് കടപ്പുറത്ത്. അല്ല കടക്ക് പുറത്ത്. ഇതൊന്നും വേണ്ട. ഇവിടെ അടുത്ത ഡയലോഗ്. അതായത് നിന്റെ ഡയലോഗ്. എന്താ നിനക്കൊരു കുണ്ഠിത ഭാവം? അത് വേണ്ട, അത് വേണ്ട. ഇല്ല കുറവാണ്. അതാണ് അതാണ്. ഇനി നിന്റെ ഡയലോഗ്. നീ പോയിക്കണം തുറങ്ങ്. ഓക്കെ, നിന്നോട് പോയിക്കണം ഉറങ്ങാൻ പറഞ്ഞാലും നിന്റെ ഡയലോഗാണ്. നീ ഇവരോട് പറയണം നീ പോയിക്കണം ഉറങ്ങ്. നീ പോയിക്കണം ഉറങ്ങ്. ആ മുടിയെ കൂട്ടി പല്ലൊക്കെ തെച്ച് പോയിക്കണം ഉറങ്ങ. ഇത് ഡയലോഗാണ്, കുറച്ച് കട്ടിക്ക് പറ. നീ പോയി കട്ടിക്ക് കിടന്നുറങ്ങ്. എടാ കുറച്ച് ഭാവത്തിൽ പറയാൻ. നീ പോയി ഭാവത്തിൽ കിടന്നുറങ്ങ്. എടാ അങ്ങനെയല്ല, കുറച്ച് വികാര പരവശനായിട്ട് പറയാം. വികാരം വികാരം കൊള്ളിക്കാനായിട്ട്. എടാ ഇത് വേണ്ട, ഡയലോഗ് ഡയലോഗ് ആയിട്ട് പറ. നീ പോയി കിടന്നുറങ്ങ്. നീ പോയി കിടന്നുറങ്ങ്. ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി. ഉറങ്ങും. പിന്നെയും പണി കിട്ടി, പിന്നെയും പണി കിട്ടി. ഇതെന്റെ നാക്ക് കെട്ടുപണിഞ്ഞ് ഞാൻ ചാകാനുള്ള പരിപാടി. നിന്റെ ഡയലോഗാണ്, ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി. ഉറങ്ങുമ്പോൾ നിന്നോട് ഇത് പറയാൻ പറഞ്ഞതല്ല. ഉറങ്ങുമ്പോൾ റെഡ് ബൾബ് ഇടണ്ട, ബ്ലൂ ബൾബ് ഇട്ടാ മതി. ഒരു മെഴുകുതിരി എത്തിച്ചാ പോരെ. ഇതൊന്നും വേണ്ട. ഷൂട്ടിംഗ് ഇവിടെ വെച്ച് പാക്കപ്പ് ആണ്. പാക്കപ്പ് രണ്ടുപേർക്കും അവസരം ഇല്ല. അവസരം ഇല്ലേ? ഇല്ല. അയ്യോ സാർ അങ്ങനെ പറയാം. പാക്കപ്പ് പറഞ്ഞാ പാക്കപ്പ്. സാറേ അങ്ങനെ പാക്കപ്പ് ഓടാവിടുന്ന്.